ഹലോ എവരിവൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത് ചെറിയ മീനൊന്നുമല്ല, ഭയങ്കര വലിയ കടലിൽ അറ്റ്ലാന്റിക് ഓഷ്യനിൽ ഭയങ്കര ഫിഷിംഗ് ആണ് പിടിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ മാത്രമല്ല ഉള്ളൂ, ഒരു ബോട്ട് നിറച്ചു ആക്കുന്നത് ഒരു 100-150 ആൾക്കാരുണ്ട്. നമ്മളിങ്ങനെ ബൽമാലിൽ നിന്നും ഉൾക്കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് ഡ്രോബ്രിഡ്ജ് എന്ന് പറയും. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഈ ബ്രിഡ്ജ് അങ്ങനെ പൊങ്ങും. അപ്പം ഈ ഷിപ്പിലെ ക്യാപ്റ്റൻ അവർക്ക് സിഗ്നൽ കൊടുക്കും. അപ്പോൾ സിഗ്നൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ ബോട്ട് അടുക്കാറാകുമ്പോൾ ആ ബ്രിഡ്ജ് രണ്ടായിട്ട് ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കും. നല്ല രസമാണ് കാണാനായിട്ട്. നടിക്കരെ പോകാനും ഭയങ്കര രസമാണ്. അടിപൊളി ട്രിപ്പാണ് ഇപ്പോൾ പോകുന്നത്.
അപ്പോൾ നമ്മുടെ റോഡ് ആൻഡ് റീൽ സെറ്റപ്പാണ് ഈ കാണുന്നത്. നമ്മുടെ വലിയ ഫ്ലൈ റോഡും അതുപോലെ തന്നെ വെയിറ്റ് കാസ്റ്റിംഗ് റീലുമാണ് അതിനകത്തുള്ളത്. അതിൻ്റെ അകത്ത് ഒരു വെയിറ്റായിട്ട് ഉപയോഗിക്കുന്ന ക്ലാമാണ്. നല്ല 8 ounceൻ്റെ നമ്മുടെ സിംഗേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കടലിൻ്റെ അടി വരെ പോകണം. അപ്പോൾ നമ്മുടെ സെറ്റപ്പാണ്. ഇതാണ് നമ്മുടെ വെയിറ്റ്. നമ്മുടെ ക്ലാംസ് എന്ന് പറയുന്നതാണ് നമ്മുടെ വെയിറ്റ്. അങ്ങനെ നമ്മൾ നടുക്കടലിലെത്തി എല്ലാവരും ചൂണ്ടയിടാൻ തുടങ്ങി. എല്ലാവരും വെള്ളത്തിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ മീൻ കൊത്തുമെന്ന രീതിയിൽ ഇട്ട് തുടങ്ങി. ഞാനും ഇട്ട് തുടങ്ങി. അപ്പോൾ വെള്ളം നല്ല ഓളമാണ്. കാരണം ഷിപ്പ് ഡോക്ക് ചെയ്തെങ്കിലും വെള്ളം നല്ല കണ്ടോ നല്ല തിര ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെതർ ഇച്ചിരി സ്ട്രോമി വെതറാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല ഓളം തട്ടിയുള്ള വെള്ളമാണ് ഇപ്പം കാണുന്നത്. അതുകൊണ്ട് മീൻ കിട്ടാൻ പ്രയാസമാണെന്നാണ് നമ്മുടെ ക്യാപ്റ്റൻ പറയുന്നത്. എങ്കിലും പുള്ളി ഇവിടെ കടലിന് നടുക്ക് ഒന്ന് ഡോക്ക് ചെയ്തിട്ട് നമ്മളെല്ലാവരും ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാ നമ്മൾ തൊട്ടടുത്ത പയ്യന് ഒരു മീൻ കിട്ടി. ചെറിയ മീനാണ്. അപ്പോൾ നമ്മൾ 12 ഇഞ്ചിൻ്റെ മേളിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നാലും കണ്ടിട്ട് ഒരു സ്മോൾ ഇതാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. എല്ലാവരും നല്ല മീൻ പിടുത്തമാണ്. നമ്മുടെ തൊട്ടയൽക്കത്തുള്ളി നല്ല ചൂണ്ട കണ്ട പുള്ളിക്ക് ഭയങ്കര വലിയ മീൻ കൊളുത്തി തോന്നുന്നു. പക്ഷേ പുള്ളി ചുമ്മാ ആയിട്ട് കിടക്കുന്നല്ലാതെ മീനൊന്നും കിട്ടിയില്ല. നമ്മളിങ്ങനെ കീപ് ട്രൈയിങ് ആണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തൊട്ടടുത്ത ചേച്ചിക്ക് ഒരു മീൻ കിട്ടി. അത് 12 ഇഞ്ചിനെ വലിയ മീനായിരുന്നു. അപ്പോൾ അത് പുള്ളിക്കാരിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. സോ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഗൈസ് മീൻ ഒന്നും കിട്ടിയില്ല. ബാക്കിയുള്ളവർക്ക് കുറേ മീൻ കിട്ടി. അപ്പം അവരുടെയൊക്കെ മീൻ നമുക്ക് ചോദിച്ചു നോക്കാൻ പറ്റും. നമുക്ക് തരുമെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടാം. ഇല്ലെങ്കിൽ ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ പോയി വേറെ എന്തെങ്കിലും കടയിൽ നിന്ന് മീൻ വാങ്ങിച്ച് കറി വയ്ക്കാം. അപ്പോൾ ഇവിടെ എല്ലാവരും സീ സിക്നസ് ആയിട്ട് കിടപ്പിലാണ്. എനിക്ക് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പപ്പയും ജിഞ്ചറുമാണെങ്കിൽ അവരാകെ ഇതായിട്ട് വളരെ പെപ്പാണ്. എന്ത് കുഴപ്പമൊന്നുമില്ല. ലെറ്റ്സ് സീ. അപ്പോൾ ഇനിയുണ്ട് ഒരു തിരിച്ചു പോവുകയാണ്. നമുക്ക് നോക്കാം. അങ്ങനെ
കാത്തിരുന്ന ഷിപ്പിൻ്റെ അവസാന റിട്ടേൺ ട്രിപ്പിൽ എനിക്ക് ഒരു മീനടിച്ച് മോനെ, നല്ല അടിപൊളി ഒരു സീ ബാസ്. ചെറിയ ബാസാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് തിരിച്ചിടണം. പക്ഷെ അത് കഴിഞ്ഞും എനിക്ക് വേറൊരു വലിയൊരു സീ ബാസിനെ കിട്ടി. അത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി, പക്ഷെ അതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബട്ട് സീ ബാസ് വാസ് ഫൺ, റിയലി ഗുഡ്. നമ്മൾ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ ഡോക്കിംഗ് സ്റ്റേഷനായ നമ്മൾ ബൽമാളിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് മീൻ ക്ലീൻ ചെയ്യുന്നതാണ്. ക്ലീൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ച മീൻ അവർ ക്ലീൻ ചെയ്ത് തരും. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇത് ഫില്ലേ ആയിട്ടാണ് തരുന്നത്. നമ്മൾ നാട്ടിൽ കഴിക്കുമ്പോൾ നല്ല മീൻ മൊത്തം ഒന്നും കഴിക്കത്തില്ല. ഇവർ കണ്ടോ, ജസ്റ്റ് ഒരു ഫുൾ മീൻ എടുത്തിട്ട് 2 സൈഡ് കണ്ടിച്ചിട്ട് തലയൊക്കെ കളഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ നമ്മുടെ മീനെ പുള്ളിക്ക് കൊടുക്കേണ്ടതാണ്. കാരണം പുള്ളിയുടെ ആകെയൊക്കെ നമുക്ക് കിട്ടിയേക്കുന്നത് ഒരു വലിയ മീനാണ്. അപ്പോൾ ആ വലിയ മീൻ നമുക്ക് ഏകദേശം 1 കിലോ ഉണ്ടാവും. പുള്ളിയുടെ ഈ ചെത്തൽ കണ്ടിട്ട് ആ മീൻ ചെത്തി പുള്ളി ഒരു 1/4 കിലോ ആക്കുന്ന സ്ഥിതിയാണ്. പക്ഷേ ഈ ബാക്കിയുള്ളവർക്കൊക്കെ നല്ല മീൻ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് തിരിച്ചു വന്ന് ഷിപ്പ് റിവേഴ്സ് എടുത്ത് ഡോക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം ഡോക്കിലേക്ക് ചെല്ലുകയാണ് ഷിപ്പ്. നമ്മൾ ഭയങ്കര ടയേർഡായിപ്പോയി. നല്ല 4 hour ആണെങ്കിലും ഭയങ്കര ടയേർഡായിട്ടുള്ള ഷിപ്പ്, എന്താ പറയുക, ട്രാവലിംഗ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഷിപ്പിൻ്റെ ഫ്രണ്ട് സൈഡ്. ഫ്രണ്ട് സൈഡിലേക്ക് ഞാൻ കയറുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷിപ്പിൻ്റെ ഫ്രണ്ടിലെ വെള്ളം കാണാം. അപ്പം അതാണ് സംഭവം ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഡോക്ക് ചെയ്തിട്ടേക്കുവാണ്. നമ്മൾ ഷിപ്പ് ഡോക്ക് ചെയ്തേക്കുവാണ്. ഇപ്പോൾ വേറെ കുറേ ഷിപ്പുകൾ നമുക്ക് കാണാം. ഏറ്റവും മുകളിലിരിക്കുന്ന ക്യാബിനിലാണ് നമ്മുടെ ക്യാപ്റ്റൻ ഇരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ നമുക്ക് കിട്ടിയ നമ്മുടെ സീബാസനും കൊണ്ട് നമ്മുടെ കൂളറും കൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ എന്നുള്ള രീതിയിൽ അങ്ങ് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കൂളറും കൊണ്ടൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിൽ കൊണ്ടാം, ഡ്രിങ്ക്സ് വേണമെങ്കിൽ കൊണ്ടാം, ബിയർ വേണമെങ്കിൽ കൊണ്ടാം, അതുപോലെ സോഡ. നമ്മളും കുറച്ച് സോഡയും കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഭയങ്കര ഫണ്ണായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് തിരിച്ച് മീനൊക്കെ ആയിട്ടാണ് തിരിച്ച് വീട്ടിൽ പോകുന്നത്. സോ ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മളിവിടെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ മീനെ പിടിച്ച ആൾക്ക് ഒരു പൂൾ എടുക്കുന്നുണ്ട്. അപ്പോൾ പൂളിൽ നമുക്ക് ഏറ്റവും മീനെ പിടിക്കുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടും. അപ്പം ഇവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗ്ലാസ് ഇല്ലേ, നമ്മുടെ ബ്രിഡ്ജ്, ആ വെയിൽ നമ്മൾ ഏതാണ് ഏറ്റവും വലിയ മീൻ ഇങ്ങനെ അവർ സൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു മീനെ ഏറ്റവും വലിയ മീനിട്ട് കഴിയുമ്പോൾ ആ ഗ്ലാസ് ഒരു സൈഡിലേക്ക് താഴും. അപ്പം താഴുന്ന സ്ലൈഡിലെ മീന് അവരവിടെ കീപ്പ് ചെയ്യും. ഇപ്പം നമ്മൾ നോക്കി, ഇപ്പോൾ പുള്ളിയുടെ റൈറ്റ് സൈഡിലെ മീനാണ് ഇതാന്ന് ചോദിക്കുന്നത്. അപ്പം ആ മീനെ വെല്ലാൻ പറ്റി വേറെ ഏതെങ്കിലും മീനുണ്ടെന്ന് ചോദിക്കും. അപ്പം വേറെ മീനെ കൊടുത്തു കഴിയുമ്പോൾ ആ മീനേക്കായും വലിയ മീനാണെങ്കിൽ മറ്റേ മീൻ തോറ്റുപോകും. പക്ഷേ ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാമത് കൊടുത്ത മീനും തോറ്റുപോയി. അപ്പോൾ എനിവേ ആ വെള്ള മീനാണ്, ലിങ് എന്ന് പറയുന്ന മീനാണ് ജയിച്ചിരിക്കുന്നത്. ഈ നിൽക്കുന്ന തടിയൻ സായിപ്പിൻ്റെയാണ് ആ മീൻ. പുള്ളിക്ക് എനിക്കൊന്ന് $50 എന്തോ ആണ് സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. സോ അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ മീൻപിടുത്തം ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ മീനെ പിടിച്ചാക്കുന്നൊരു സമ്മാനമുണ്ട്. അപ്പോൾ അതാണിപ്പോൾ നമ്മൾ കണ്ടത്. എനിവേ, അപ്പം ഞങ്ങൾക്ക് ഒരു ഫിഷിനെ കിട്ടി. അത് ഞാൻ എൻ്റെ പിക്ചർ എടുത്ത് ഞാൻ എൻ്റെ അകത്ത് കിട്ടേക്കാം. ഒരു സീബാസിനാണ് കിട്ടിയത്. ഒരു 12 ഇഞ്ച് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊണ്ടാൻ പറ്റത്തുള്ളൂ. സോ അപ്പോൾ എനിവേ അടിപൊളി ട്രിപ്പായിരുന്നു. സോ ഞങ്ങൾ എൻജോയ് ചെയ്തു. ചെറുതായിട്ട് ജിഞ്ചുനും പപ്പയ്ക്ക് സിക്നസ് പിടിച്ചു. പക്ഷേ എവറിത്തിങ് ഓൾസോ വാസ് ഗുഡ്. സോ അടുത്തൊരു ട്രിപ്പ് പോകുന്നു, നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നു ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ട്രിപ്പ് എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.